Assalamu alaikum friends, once again welcome back to my channel with your Rasim. ഞാൻ ഇന്നീ വീഡിയോയിൽ പറയാൻ പോകുന്നത് പല പെൺകുട്ടികൾക്കും മെൻസസ് ആവുന്നതിന് തൊട്ട് മുമ്പ് ഒരുപാട് ഇമോഷണൽ ഇംബാലൻസ് ഉണ്ടാവും. അതായത് പെട്ടെന്ന് കരച്ചൽ വരിക, സ്ട്രെസ്ഡ് ആവുക, ഡിപ്രസ്ഡ് ആവുക, പെട്ടെന്ന് ദേഷ്യം വരിക. ചിലവർക്ക് മെൻസസ് ആവുന്നത് ആലോചിക്കാനും കൂടി പറ്റില്ല, കാരണം ഫസ്റ്റ് ഡേ നല്ല പെയിൻ ആയിരിക്കും. അപ്പോൾ അതിന് പറ്റിയ കുറച്ച് റെമഡീസാണ് ഞാൻ ഇന്നീ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെൻസസ് ആവുന്നതിൻ്റെ തൊട്ട് ആഴ്ച കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക. അതും സിമ്പിൾ എക്സസൈസ്. മെൻസസിൻ്റെ ഫസ്റ്റ് ഡേ തന്നെ പോയിട്ട് ഹെവി എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് എഫക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ ഉലുവ വെള്ളം കാച്ചിയതിൽ കുറച്ച് ശർക്കര ഇട്ടിട്ട് കുടിക്കുക. അത് നമ്മുടെ പെയിന് നല്ല റിലീഫ് ഉണ്ടാക്കും. അതും മെൻസസ് ആവുന്നതിന് കുറച്ച് ഒരു 4-5 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കണം. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ പെയിന് നല്ല കുറവുണ്ടാവും. ഇതെൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമ്മളധികം ഗ്യാസ് റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാതിരിക്കുക. കാരണം ഈ ഒരു വേദന എന്ന് പറയുന്നത് നമുക്ക് മെൻസസ് ആവുന്ന ദിവസം നല്ല ഗ്യാസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഗ്യാസ് റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡ്സ് മെൻസസ് ആവുന്ന ദിവസം അതിൻ്റെ തൊട്ട് മുന്നേ കഴിച്ചാൽ നന്നായിട്ട് വേദന കൂടും. പിന്നെ ഈ വേദന എന്ന് പറയുന്നത് ഓരോ വ്യക്തികൾ തമ്മിൽ വ്യത്യസ്തതകളുണ്ടാവും. എനിക്കെന്ന് പറയുന്നത് വല്ലാത്ത വേദനയും ഛർദ്ദിയായിരിക്കും. പക്ഷേ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടിന് നല്ല ഡിസിനസ്സും ലൂസ് മോഷനുമാണ് ഉണ്ടാകുന്നത്. ചില ആൾക്കാർക്ക് ആസ്മയാണ്. ഞാൻ ഹോസ്റ്റലിൽ കണ്ടിട്ടുണ്ട്, ചില ആൾക്കാർക്ക് ഒരു വേദന ഉണ്ടാവില്ല, ചിലർക്ക് താങ്ങാൻ പറ്റാത്ത വേദന ആയിരിക്കും, ചിലർക്ക് എല്ലാം ഉണ്ടാവും. നന്നായിട്ട് വേദനയ്ക്കും, അപ്പോൾ ഒരു ബെഡിൽ കിടന്ന് നമ്മുടെ ചുരുണ്ട് പോവാണ്, ഛർദ്ദിക്കും, തലകറക്കുണ്ടാവും, നന്നായിട്ട് കരയും. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും പെയിന്. ചീര, മുരിങ്ങ, ഓയിലി ഫിഷസ്, ബ്രൊക്കോളി, ഫ്രൂട്ട്സ്, അങ്ങനെ ഹെൽത്തി ഫുഡ്സ് കഴിക്കുക. ജങ്ക് ഫുഡ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. നമ്മൾ കൂടുതലും മാഗ്നീഷ്യം കണ്ടൻ്റ് ഉള്ള ഫുഡുകൾ കഴിക്കുക. ഈ മെൻസസ് ആവുന്നതിൻ്റെ തൊട്ട് മുമ്പ് കഴിച്ചാൽ മതി. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ഡേ വേദന കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആവുക, മെൻസസ് ആവുന്നതിൻ്റെ തൊട്ട് മുമ്പും മെൻസസ് ആവുന്ന ദിവസം. അപ്പോൾ നമുക്ക് നല്ല എനർജി കിട്ടും. നമുക്ക് നമ്മുടെ ബോഡിക്ക്, നമ്മുടെ മൈൻഡിന് ഈ ഒരു വേദനയെക്കുറിച്ച് ചിന്തിക്കാൻ സമയം ഉണ്ടാവില്ല. നന്നായിട്ട് തിളപ്പിച്ചറിയുക, ചൂടുവെള്ളം കുടിക്കുക, ഒരു ഹോട്ട് ബാഗ് എപ്പോഴും അടിവേറിൽ വെക്കുക. അപ്പോഴും നമ്മുടെ വേദന കുറയാൻ അത് സഹായിക്കും. പിന്നെ തൈര്, പീനട്ട് ബട്ടർ, അങ്ങനെ കുറച്ച് തണുപ്പ് തരുന്ന ഫുഡും നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കുറേ ഇമോഷണൽ ഇംബാലൻസ് ഉണ്ടാവും മെൻസസ് ആവുന്നതിന് തൊട്ട് മുമ്പ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉറപ്പ് വരുത്തണം നമ്മൾ പ്രോപ്പറായിട്ടൊരു 8-9 hours ഉറങ്ങുന്നുണ്ട് എന്ന്. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഡിപ്രഷൻ, ഒരു ഇമോഷണൽ ഇംബാലൻസ് ഒക്കെ കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞത് ഉലുവയുടെ വെള്ളത്തിനെ കുറിച്ചായിരുന്നു. വേറെയും കുറച്ച് ഡ്രിങ്ക്സ് ഉണ്ട്, അതായത് മഞ്ഞൾ, പെരുജീരകം, കരുവാപ്പട്ട, ഇതൊക്കെ തിളപ്പിച്ചാറിയിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. അതായത് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും. അതുപോലെ തന്നെ കുടംപുളിയിട്ട വെള്ളം, പിന്നെ 2 cups പെരുംജീരകം, ഉലുവ, ഇഞ്ചി, നാരങ്ങ, ഇതൊക്കെ പിഴിഞ്ഞത് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇതൊക്കെ കുറച്ച് ഡ്രിങ്ക്സാണ് നമ്മുടെ വേദന കുറയ്ക്കുന്നത്. ഒരു അഡോള് കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇങ്ങനത്തെ കുറച്ച് ഡ്രിങ്ക്സും കുറച്ച് റെമഡീസും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയാൽ എല്ലാവരും ഇത് ട്രൈ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറച്ച് റെമഡീസാണ്. അപ്പോൾ ഇതെല്ലാവരും